ദോഷമായിട്ടൊന്നും എന്നോടെന്റെ നാഥൻ ചെയ്യയില്ല, എന്നെ അവനടിച്ചാലും അവനെന്നെ സ്നേഹിക്കുന്നു. കഷ്ടനഷ്ടമേറി വന്ന ഭാഗ്യവാനായിത്തീരുന്നു ഞാൻ, കഷ്ടമേറ്റ കർത്താവോട് കൂട്ടാളിയായിത്തീരുന്നു ഞാൻ. കഷ്ടനഷ്ടമേറി വന്ന ഭാഗ്യവാനായിത്തീരുന്നു ഞാൻ, കഷ്ടമേറ്റ കർത്താവോട് കൂട്ടാളിയായിത്തീരുന്നു ഞാൻ. ഈ പകലിൽ ഞങ്ങൾ ഒരുമിച്ച് അവരുടെ പാദത്തിലേക്ക് കടന്നു വരുന്നു. കഴിഞ്ഞ 73 സംവത്സരം ഈ ഭൂമിയിൽ ജീവിക്കുവാനുള്ള ഭാഗ്യം ദൈവവാത്സല്യ പിതാവിന് കൊടുത്തു. തന്റെ ജീവിതത്തിന്റെ പ്രയാണയാത്രയിൽ യേശു കർത്താവിനെ അറിയുവാനും ആ കർത്താവിന്റെ സാക്ഷിയായി നിലകൊള്ളുവാനും ദൈവം എനിക്ക് അവസരങ്ങൾ ലഭിക്കുകയുള്ളൂ. ദൈവം എനിക്ക് ഹിതമായ കുടുംബജീവിതം കൊടുത്തു. മക്കളെയും കൊച്ചുമക്കളെയും ഒക്കെ കാണാനുള്ള ഭാഗ്യം ദൈവം എനിക്ക് ഈ ഭൂമിയിൽ കൊടുത്തു. എന്നാൽ കർത്താവിന്റെ ജീവിതത്തിന്റെ ആദ്യം ദൈവിക സമയമായപ്പോൾ കഥാവിനടുക്കലേക്ക് ചേർക്കുവാൻ അങ്ങനെ പ്രസാദം തോന്നി എന്ന വനിതയ്ക്കായി പ്രാർത്ഥിക്കുകയാണ്. ദൈവമേൽക്കെതിരായ കുടുംബത്തെ കഥാവ് ആശ്വസിപ്പിക്കണമേ. ഈ ഭവനത്തിലെ സൂക്ഷാനന്തരം നിങ്ങൾ കഥാവേ അംഗളത്തിലേക്ക് സൂക്ഷക്കായി കഥാവേ പിഴിയുമ്പോൾ ദൈവത്തിന്റെ മകനുമായി സാന്നിധ്യ കൂടെ ഇരിക്കപ്പെടുകയും തുടർന്നിറക്കപ്പെടുന്ന എല്ലാ സൂക്ഷിയിലും ദൈവത്തിന്റെ സാന്നിധ്യം ഉണ്ടാകുകയും കാലാവസ്ഥകൾ കരുകുലമാക്കി നൽകുകയും ചെയ്യേണ്ടതിനായി പ്രാർത്ഥിക്കുകയാണ്. തൃക്കോളം സൂക്ഷിപ്പാൻ ദൈവമടയാക്കിയല്ലോ കർത്താവ് കുടുംബത്തെ ആശ്വസിപ്പിക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന്റെ വചനത്തെ വായിക്കുന്ന പോലെ അവനവൻ ശരീരത്തിരിക്കുമ്പോൾ ചെയ്തത് നല്ലതാകിലും തീയതാകിലും അതിന് തക്കവണ്ണം പ്രാപിപ്പാൻ എല്ലാവരും ക്രിസ്തുവിന്റെ ആയസനത്തേക്ക് വരണമെന്നുള്ളത് ദൈവത്തിന്റെ വചനമാകയാൽ ആ വചന ഓർത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ് കർത്താവെ. ദൈവിക കർത്താവ് കാര്യങ്ങളിലേക്ക് കുടുംബത്തിലേക്ക് കൂടെ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. യേശു കർത്താവേ. വിട്ടു ഞാനും വേഗം ചേരും എൻ ഗേഹം തന്നിൽ, മണ്ണാകുമെന്തേഹ മാറി ഞാനും വേഗം വിൺപുരി ചേരും. ലോകം വിട്ടു ഞാനും വേഗം ചേരും എൻ ഗേഹം തന്നിൽ, ദേഹ മാറി ഞാനും വേഗം വിൺപുരി ചേരും. ചൊല്ലി ഞാൻ പോകും നാട് ശാശ്വതമാം എൻ്റെ വീട്, യാത്ര ചൊല്ലി ഞാൻ പോകും നാട് ശാശ്വതമാം എൻ്റെ വീട്. നേടിയതെല്ലാം വ്യക്തം എൻ്റെ ആത്മാവിൻ രക്ഷയില്ലെങ്കിൽ, നേടി
മരണങ്ങളുടെ കാര്യങ്ങളെല്ലാം അവസാനിക്കുന്നു എന്ന ഒരു ചിന്താഗതി ന്യൂനപക്ഷത്തിന്റെ എങ്കിലും ഉള്ളിലുണ്ട്. എന്നാൽ മനുഷ്യനെ സൃഷ്ടിച്ച ദൈവം ഭൗമജീവിതം കൊണ്ട് മനുഷ്യൻ അവസാനിക്കുന്നില്ല എന്നും ഇതിനപ്പുറത്ത് അനന്തമായ ഒരു നിത്യത അവരെ കാത്തിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം തിരുവെഴുത്തിലൂടെ ലോകത്തിന് സമ്മാനിച്ചിട്ടുണ്ട്. തങ്ങളുടെ ജീവിതത്തെ വചനപ്രകാരം ക്രമപ്പെടുത്തുവാനും ആ വചനസത്യങ്ങൾ കൊത്തവണ്ണം ജീവിപ്പാനും ഉള്ള ഭാഗ്യം സിദ്ധിച്ചാൽ അതിന് തത്തുല്യമായ മറ്റൊരു അനുഗ്രഹവും ഇല്ല എന്ന് നാം പറയേണ്ടി വരും. നിത്യതയിലും ആ യാഥാർത്ഥ്യത്തിന് നാം അടിവരയിടും. ഇന്ന് ഈ പിതാവിന് അർഹമായ ഒരു ആദരവ് നാം നൽകുകയാണ്. തിരുവെഴുത്തിൽ നാം വായിക്കുന്നത് പോലെ ഭക്തിയുള്ള പുരുഷന്മാർ സ്തേഫാനോസിനെ അടക്കം ചെയ്തു എന്ന് നാം വായിക്കുന്നു. ഇന്ന് രാവിലെ 73 വർഷങ്ങൾ ഈ ഭൂമിയിൽ ജീവിച്ച് വളരെ സൗമ്യമായ ജീവിതം കൊണ്ടും സ്വഭാവം കൊണ്ടും ആളുകളുടെ ഹൃദയം കവർന്ന ബഹുമാന്യനായ പിതാവ് തന്റെ ഭൗതിക ശരീരം അതിന് നാം വിട പറയുകയാണ്, യാത്രയയപ്പ് നൽകുകയാണ്. ഒരു ന്യൂനപക്ഷമാണ് ഇന്ന് യാത്ര അയക്കുന്നത്. എന്നാൽ ഒരു വലിയ ഭൂരിപക്ഷം ഇപ്പോൾ തന്നെ ആ സ്വർഗതീരത്ത് തന്നെ സ്വീകരിച്ചിട്ടുണ്ട് എന്നതും തിരുവെഴുത്ത് ഓർമ്മിപ്പിക്കുന്ന സത്യമാണ്. ഇന്ന് പകലിലെ ശുശ്രൂഷകളിൽ നിരവധി അനുസ്മരണങ്ങളും ചിന്തകളും വചനത്തിന്റെ ധ്യാനങ്ങളും ഒക്കെ പങ്കുവെക്കുവാനുള്ള സാധ്യതയുണ്ട്. അതൊന്നും തന്നെ ഈ പ്രിയപിതാവിനോട് ബന്ധപ്പെട്ട തന്റെ ആത്മാവിന്റെ നിത്യതയ്ക്ക് വേണ്ടിയുള്ള കാര്യങ്ങളല്ല, ആത്മശാന്തിക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ അല്ല. പ്രത്യുത ജീവിച്ചിരിക്കുന്ന നമുക്ക് ദൈവം നൽകുന്ന പ്രബോധനങ്ങളാണ്, ആലോചനകളാണ്. സലോമൻ പറഞ്ഞ വാക്കുകൾ ശ്രദ്ധേയമാണ്, വിരുന്ന് വീട്ടിൽ പോകുന്നതിനേക്കാൾ വിലാപഭവനത്തിൽ പോകുന്നത് നല്ലത്. ഇന്ന് നല്ലൊരു കാര്യത്തിന് നാം വന്നു ചേർന്നിരിക്കുന്നു. അതുകൊണ്ട് ഈ ശുശ്രൂഷയുടെ ഒടുവോളം ഈ നന്മ നമ്മുടെ വ്യക്തി ജീവിതത്തിന് എന്തായിത്തീരുന്നു എന്ന് ഓർമ്മിച്ചെടുക്കുവാൻ ഇടയാകട്ടെ. അത് നമ്മുടെ ശിഷ്ട ജീവിതത്തെ ധന്യമാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ഒരു മകനാണ് തന്നെയും തന്റെ കുടുംബത്തെയും ഇന്ന് പോലെ ഈ ദുഃഖത്തിൽ ആ വെള്ളിയും ആശ്വസിപ്പിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. തന്റെ സഹോദരികളൊക്കെ
അവരുടെ മക്കളായി തീരുവാൻ ഈ പിതാവിന്റെ പ്രയത്നം കൊണ്ട് ഇടയാക്കിയല്ലോ. അവർ കൂടുതൽ സമയം വീട്ടിൽ പോകാൻ ആഗ്രഹിക്കുന്നില്ല. അവരുടെ അനുശോചനായതുകൊണ്ട് സമയം പ്രാർത്ഥനയോടുകൊണ്ട് വഴക്ക് പോകാൻ ആഗ്രഹിക്കുന്നു. ചക്കോടിന്റെ ഈസ്റ്റ് ഡിസ്ട്രിക്റ്റിലെ ഇരുപത്തെട്ട് സഭകൾക്ക് വേണ്ടിയും ചക്കോട് പ്രസ്ഥാനത്തിന് വേണ്ടിയും ഞാൻ പ്രധാനം ചെയ്യുന്ന ഔട്ട്ചർച്ചിന് വേണ്ടിയും ഉള്ള എല്ലാ ദുഃഖവും ആശ്വാസമാക്കുകയും ഭവനത്തെ വിശേഷാൽ സാമൂഹ്യത്തിലൊക്കെ അറിയിക്കുന്നു. സമയം തന്നെ നന്ദി പറഞ്ഞു. ജീവൻ ക്രിസ്തുവിൽ ഭദ്രം, നാളെ എന്നതു എൻ മുന്നിൽ നിത്യം. എൻ ജീവൻ ക്രിസ്തുവിൽ ഭദ്രം, നാളെ എന്നതു എൻ മുന്നിൽ നിത്യം. ശോകമാം ജീവിതം നീങ്ങി നേടി ശോഭനമായൊരു ഭാവി. ശോകമാം ജീവിതം നീങ്ങി നേടി ശോഭനമായൊരു ഭാവി. യോഗം വിട്ടു ഞാനും വേഗം ചേരും എൻ ഗേഹം തന്നിൽ. മണ്ണാകുമെന് ദേഹമാറി ഞാനും വേഗം വിൺപുരി ചേരും. യോഗം വിട്ടു ഞാനും വേഗം ചേരും എൻ ഗേഹം തന്നിൽ. മണ്ണാകുമെന് ദേഹം മാറി ഞാനും വേഗം വിൺപുരി ചേരും. മണ്ണാകുമെന്ന് തലമുറ തലമുറയായി ഞങ്ങളുടെ സങ്കേതമായിരിക്കുന്നു. അതുകൊണ്ടുണ്ടായിരിക്കും ഈ ഭൂമിയെ വിമണത്തെ നിർമ്മിച്ചതിന് മുമ്പേ ഈ അനാദിയായ ശാശ്വതമായ എന്തേയും മതുന്നു. ഈ മക്കിനെ പുളിയിലേക്കും കണങ്ങിച്ചത് മാറാക്കുന്നു. മനുഷ്യപുത്രന്മാരെ തിരികെ വരുവീരെന്ന് അരുളി ചെയ്യുന്നു. ആയിരം സംവത്സരം ദിനവൃഷ്ടിയിൽ ഇന്നലെ കഴിഞ്ഞു പോയ ദിവസം പോലെയും രാത്രിയിലെ ഒരു യാമം പോലെയും മാത്രമായി ഇരിക്കുന്നത്. നീ അവനെ ഒഴുകിക്കളയുന്നു. അവ ഉറക്കം പോലെ അവരാവിലെ മുളച്ചു വരുന്നു. മുളച്ചു വരുന്ന പുല്ല് പോലെയാകുന്നു. അത് രാവിലെ തഴച്ചു വളരുന്നു. വൈകുന്നേരം അത് അരിഞ്ഞ് വാടിപ്പോകുന്നു. ഞങ്ങൾ നിന്റെ കോപത്തിൽ ക്ഷയിച്ചും നിന്റെ ക്രോധത്തിൽ ഭ്രമിച്ചും പോകുന്നു. നീ ഞങ്ങളുടെ അകൃത്യങ്ങളെ നിന്റെ മുമ്പിലും ഞങ്ങളുടെ രഹസ്യ പാപങ്ങളെ നിന്റെ മുഖപ്രകാശത്തിലും വെച്ചിരിക്കുന്നു. നീ ഞങ്ങളുടെ നാളുകളെയൊക്കെയും നിന്റെ ക്രോധത്തിൽ കഴിഞ്ഞുപോയ ഞങ്ങളുടെ സംവത്സരങ്ങളെ ഞങ്ങൾ ഒരു നെടുവ് പോലെ അവൾ കഴിക്കുന്നു. ഞങ്ങളുടെ ആയുഷ്കാലം 70 സംവത്സരം, ഏറെയായ 80 സംവത്സരം. അതിൻ്റെ പ്രതാപം പ്രയാസവും ദുഃഖവും ഒക്കെ അത് വേഗം തീരുകയും ഞങ്ങൾ പറന്നു പോവുകയും ചെയ്യുന്നു. നിന്റെ കോപത്തിൻ്റെ ശക്തിയെയും നിന്നെ ഭയപ്പെടുന്ന തക്കവണ്ണം നിന്റെ ക്രോധത്തെയും ഗ്രഹിക്കുന്നവൻ ആ ഞങ്ങൾ ജ്ഞാനമുള്ളവരെ ഹൃദയം പ്രാപിക്കത്തക്കവണ്ണം ഞങ്ങളുടെ നാളുകളെ എണ്ണുവാൻ ഞങ്ങളെ ഉപദേശിക്കണമേ. ഭൂമിയെ നീ മടങ്ങി വരണമേ. എത്രത്തോളം താമസം കടിയങ്ങളെ തകതാപം തോന്നണമേ. കാലത്ത് തന്നെ ഞങ്ങളെ നിന്റെ ദയവുകൊണ്ട് തൃപ്തരാക്കണമേ. എന്നാൽ ഞങ്ങളുടെ ആയുഷ്കാലമൊക്കെയും ഞങ്ങൾ ഘോഷിച്ചാനന്ദിക്കും. നീ ഞങ്ങളെ ക്ലേശിപ്പിച്ച ദിവസങ്ങൾക്കും ഞങ്ങളെ സന്തോഷിച്ച സംവത്സരങ്ങൾക്കൂട്ടവണ്ണം ഞങ്ങളെ സന്തോഷിപ്പിക്കണമേ. നിന്റെ ദാസന്മാർക്കിന്റെ പ്രവൃത്തിയും അവരുടെ മക്കൾക്ക് നിന്റെ മഹത്വത്തെയും വെളിപ്പെടുത്തുമാറാകട്ടെ. ഞങ്ങളുടെ മായപ്രസാദം ഞങ്ങളുടെ മേലിരിക്കുമാറാകട്ടെ. ഞങ്ങളുടെ കൈകൊണ്ട പ്രവൃത്തിയെ സാധ്യമാക്കി തരണമേ. അതേ ഞങ്ങളുടെ കൈകൊണ്ട പ്രവൃത്തിയെ സാധ്യമാക്കി തരണമേ. ഈ പുറകിലെ കുടുംബയോട് ഈ ദൃഷ്ടി